Welcome to Sunrise English class. It was a Monday afternoon. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു അത്. The sky was grey. ആകാശം ചാരനിറമായിരുന്നു. And dark clouds covered the sun. ഇരുണ്ട മേഘങ്ങൾ സൂര്യനെ മൂടി. ഡാർക്ക് ക്ലൗഡ്സ് എന്ന് പറഞ്ഞാൽ ഇരുണ്ട മേഘങ്ങൾ. School had just finished. സ്കൂൾ കഴിഞ്ഞതേ ഉള്ളൂ. And Meera stood at the gate with her umbrella in hand. കയ്യിൽ കുടയുമായി മീര ഗേറ്റിൽ നിന്നു. As she stepped outside. അവൾ പുറത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ the rain began to fall. മഴ പെയ്യാൻ തുടങ്ങി. First tiny drops. ആദ്യം ചെറിയ തുള്ളികൾ. Tiny drops എന്ന് പറഞ്ഞ ചെറിയ തുള്ളികൾ. Then a steady shower. പിന്നീട് ഇടതടവില്ലാതെ പെയ്യാൻ തുടങ്ങി. Road was wet. റോഡ് നനഞ്ഞിരുന്നു. And puddles formed everywhere. എല്ലായിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. But Meera did not mind. She loved the sound of rain tip tip on her umbrella. പക്ഷേ മീരയ്ക്ക് അത് പ്രശ്നമല്ലായിരുന്നു. കുടയിൽ മഴ പെയ്യുന്നതിൻ്റെ ശബ്ദം ടിപ്പ് ടിപ്പ് അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഷീ walked slowly. അവൾ പതുക്കെ നടന്നു. വാച്ചിങ് ദ ഡ്രോപ്സ് ഡാൻസ് ഓൺ ദ ലീവ്സ് ആൻഡ് റൂഫ്സ്. ഇലകളിലും മേൽക്കൂരകളിലും തുള്ളികൾ നൃത്തം ചെയ്യുന്നത് നോക്കി അവൾ പതുക്കെ നടന്നു. ചിൽഡ്രൻ സ്പ്ലാഷ്ഡ് ഇൻ പഡിൽസ്. കുട്ടികൾ കുളങ്ങളിൽ തെറിച്ചു വീണു. സ്പ്ലാഷ്ഡ് എന്ന് പറഞ്ഞാൽ തെറിച്ചു വീഴുക. ലാഫിംഗ് ആൻഡ് ഷൗട്ടിംഗ്. ചിരിച്ചും ആർത്തു വിളിച്ചു. മീര സ്മൈൽ. മീര പുഞ്ചിരിച്ചു. ഷീ കെയർഫുള്ളി അവോയ്ഡഡ് ദ മഡി പാച്ചസ്. ചെളി നിറഞ്ഞ പാടുകൾ അവൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കി. കെയർഫുള്ളി എന്ന് പറഞ്ഞാൽ ശ്രദ്ധാപൂർവം. അവോയ്ഡഡ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി. Halfway home, she saw an old woman standing under a tree trying to stay dry. വീട്ടിലേക്കുള്ള വഴി പകുതിയായപ്പോൾ ഒരു മരത്തിനടിയിൽ വരണ്ടുണങ്ങാൻ ശ്രമിക്കുന്ന ഒരു വൃദ്ധയെ അവൾ കണ്ടു. മീര വെന്റ് ടു ഹർ ആൻഡ് സെഡ്. മീര അടുത്തേക്ക് ചെന്നു പറഞ്ഞു, വുഡ് യു ലൈക്ക് ടു ഷെയർ മൈ അംബ്രല്ല? എൻ്റെ കുട പങ്കിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദ വുമൺ സ്മൈൽഡ് ആൻഡ് നോഡഡ്. ആ സ്ത്രീ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ടുഗെദർ. ടുഗെദർ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്. ദേ വോക്ക്ഡ് അലോങ് ദ റോഡ്. അവർ ഒരുമിച്ച് റോഡിലൂടെ നടന്നു. ടോക്കിംഗ് എബൌട്ട് ദ റെയിൻ ആൻഡ് ദ സ്മെൽ ഓഫ് ദ വെറ്റ് എർത്ത്. മഴയെക്കുറിച്ചും നനഞ്ഞ മണ്ണിൻ്റെ ഗന്ധത്തെക്കുറിച്ചും സംസാരിച്ചു. When they reached the woman's house. ആ സ്ത്രീയുടെ വീട്ടിലെത്തിയപ്പോൾ she thanked Meera and said, you made this rainy day a happy one. മീരയോട് നന്ദി പറഞ്ഞു. നീ ഈ മഴക്കാലത്തെ സന്തോഷകരമായ ഒന്നാക്കി മാറ്റി. മീര waved goodbye and continued walking. മീര കൈവീശി യാത്ര പറഞ്ഞു. നടത്തം തുടർന്നു. ഹെർ ക്ലോത്ത്സ് വെയർ എ ലിറ്റിൽ വെറ്റ്. അവളുടെ വസ്ത്രങ്ങൾ അല്പം നനഞ്ഞിരുന്നു. ആൻഡ് ഹെർ ബാഗ് വാസ് എ ലിറ്റിൽ ഹെവി. ബാഗ് അല്പം ഭാരമുള്ളതായിരുന്നു. വെൻ ഷി റീച്ച്ഡ് ഹോം, ഹെർ മദർ ഗ്രീറ്റഡ് ഹെർ വിത്ത് എ ടവൽ ആൻഡ് എ ഹോട്ട് കപ്പ് ഓഫ് ടീ. വീട്ടിലെത്തിയപ്പോൾ അമ്മ ഒരു ടവലും ചൂടുള്ള ചായയും നൽകി അവളെ സ്വീകരിച്ചു. മീര സാറ്റ് നിയർ ദ വിൻഡോ സിപ്പിംഗ് ടീ ആൻഡ് വാച്ച് ദ റെയിൻ. മീര ജനാലയ്ക്കരിയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ട് മഴയെ നോക്കി. ഇറ്റ് ഹാഡ് ബീൻ എ സിമ്പിൾ വെറ്റ് ഡേ ബട്ട് സംഹൗ ഇറ്റ് ഫെൽറ്റ് സ്പെഷ്യൽ. ലളിതമായ മഴയുള്ള ദിവസമായിരുന്നു. അതു പക്ഷേ എങ്ങനെയോ അത് പ്രത്യേകതയുള്ളതായി